ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ രഞ്ജിനി വിനോദ് വ്ളോഗ്സ്. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മളിന്ന് ചെറിയൊരു കാര്യമാണ് ചെയ്യുന്നത്. അതൊരു വിഭവം എന്നൊന്നും പറയാൻ പറ്റില്ല. എഗ്ഗ് നമ്മൾ പല രീതിയിൽ കഴിക്കും. അതായത് നമ്മൾ ബുൾസൈ ആക്കിയിട്ട്, ഓംലെറ്റ് ആക്കിയിട്ട്, പിന്നെ പുഴുങ്ങിയൊക്കെ കഴിക്കും. അപ്പം ഇതൊരു വേറൊരു രീതി, അതായത് പോച്ച്ഡ് എഗ്സ് എന്നാണ് ഇതിന് പറയുക. ഇത് പുറത്തൊക്കെ വളരെ പോപ്പുലറാണ്. പിന്നെ ഡയറ്റ് കൺട്രോളൊക്കെ ചെയ്യുന്നവർ കഴിക്കുന്ന ഒരു സാധനമാണ്. ഇതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു സ്റ്റീം ചെയ്തെടുക്കുന്ന ഒരു എഫക്റ്റാണ് ഇതിന്. കുട്ടികൾക്കൊക്കെ നല്ല കൗതുകമായിരിക്കും ഇത്. അപ്പോൾ ഇത് നമ്മളെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസിൽ ഇത് ഡയറ്റ് മെനുവിലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് ആദ്യം കണ്ടേക്കണേ, കുട്ടിക്കാലത്തൊക്കെ കണ്ടേക്കണേ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. നമുക്കിതെല്ലാം ഞാനിപ്പോൾ ഇന്ന് ചെയ്യുന്നത് ഓവനിലാണ്. അപ്പോൾ ഓവനില്ലാത്തവർക്ക് ഇത് വെള്ളം തിളപ്പിച്ചിട്ട് അതിനൊരു പ്രത്യേക ബോയിലിംഗ് പോയിന്റ്, ഒരു 75% ഒക്കെ ചൂടാകുമ്പോഴാണ് നമ്മളിത് അതിലേക്ക് ഒഴിക്കേണ്ടത്. പക്ഷെ ഓവനിലുണ്ടാക്കിയാൽ ഇത് സേഫാണ്, ഒന്നും പറ്റാതെ നമുക്ക് കിട്ടും. കറക്റ്റല്ലേ നമ്മൾ ഒഴിക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ അത് ഇതായിപ്പോവും, പൊട്ടിപ്പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് ഉണ്ടാക്കണം എന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, പറയാനൊന്നുമില്ല, സ്റ്റെപ്സ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്കൊന്നൊന്ന് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ അതിന് ആദ്യം ചെയ്യേണ്ടത് എഗ്ഗ് എടുത്തിട്ട് ഒരു ബൗളിലേക്കൊന്ന് പൊട്ടിച്ചൊഴിക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊരു ബൗളിലേക്ക് ഞാൻ പൊട്ടിച്ചൊഴിച്ച് വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു ബൗളിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിലേക്ക് ഒരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഡയറക്റ്റ് പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പം എഗ്ഗ് ആയി വരുമ്പോൾ അത് അടിയിൽ പിടിക്കും. അതിനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് വിനെഗറാണ്. അതൊന്ന് പോസ്ഡായി വരാൻ, അതിനെ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വിനെഗർ നല്ലതാണ്. അപ്പം അതിന് കുറച്ച് മതി, ഒരു ഡ്രോപ്പൊക്കെ ഒഴിച്ചാൽ മതി. ഇത് എത്രയൊക്കെ ഞാൻ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പ്, ഒരു നുള്ളു ഉപ്പ്. എന്നിട്ട് ഇതിലേക്ക് പകർത്തി കൊടുക്കുക. ഇത് ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇനി ഇത് ഞാൻ ഓവനിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓവൻ ഇല്ല എന്ന് വെച്ചാൽ കുറച്ച് വെള്ളം തിളയ്ക്കാൻ ആകുന്ന സമയത്തേക്ക് ഇതേപോലെ പകർത്തിയിടുക. അപ്പോഴും അതിൽ വിനെഗർ വേണം, ഉപ്പും വേണം കേട്ടോ. ഇത് ഞാൻ ഓവനിലായതുകൊണ്ട് ഇത് ഇതിലേക്ക് വെക്കുകയാണ്. മൈക്രോ മോഡിലാണ് ചെയ്യുന്നത്. ഒരു കാര്യം ഇതിന് പറയാണ്ടെന്ന് വെച്ചാൽ, ശരിക്കും പോച്ച്ഡ് എഗ്ഗിൻ്റെ കറക്റ്റ് ഫോം വരുമ്പം അതിൻ്റെ ആ യെല്ലോ ഉണ്ടല്ലോ, ആ മഞ്ഞക്കരു ഉണ്ടല്ലോ, അതിങ്ങനെ റണ്ണിങ് ആയിരിക്കണം, അത് ലിക്വിഡ് ഫോമിലായിരിക്കണം എന്നാണ് പറയുക, പെർഫെക്റ്റ് ഫോം. ഞാനിവിടെ കുറച്ച് കൂട്ടി വെക്കും. അതായത് ഇവിടെ അത്ര അങ്ങനെ റണ്ണിങ് ഇതിലിഷ്ടമല്ല, അതുകൊണ്ട് ഞാനൊരു മിനിറ്റിലധികം വെക്കും. അപ്പം നമുക്കിപ്പോൾ ആദ്യം ഒരു മിനിറ്റ് വെക്കാം. ഇത് നമ്മളെ പോച്ച്ഡ് എഗ്ഗൊക്കെ റെഡി ആയി കേട്ടോ. ഞാനൊരു 1 മിനിറ്റും 30 സെക്കൻഡും കൂടെ വെച്ചു. കുറച്ച് റണ്ണിങ് ആയിട്ട് വേണമെങ്കിൽ 1 മിനിറ്റ് തന്നെ വെച്ചാൽ മതി. ഇതിന് ഈ വെള്ളം കളഞ്ഞ് സൂക്ഷിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. 2 ബ്രെഡ് ഞാൻ മൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പോച്ച്ഡ് എഗ്ഗും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ നല്ല കൗതുകവും കാണുമ്പം. ഞാനിപ്പോൾ ഇത് കുറച്ച് കട്ടിക്കാണ് ഓൾക്ക് എടുത്തിരിക്കുന്നത്. അത് ഓരോരുത്തരും ഇഷ്ടമാണ്. നല്ല റണ്ണിങ് ആയിട്ട് ഇഷ്ടമുള്ളവർ കുറച്ച് 1 മിനിറ്റൊക്കെ വെച്ചാൽ മതിയാവും കേട്ടോ. ഇത് പൊട്ടാതെ നോക്കുക എന്നുള്ളതാണ്. പകർത്തുമ്പോഴും ശ്രദ്ധിക്കുക, അത്രയും ഇതിന് ശ്രദ്ധിക്കേണ്ടു. ചെറിയൊരു കാര്യമാണ്, വളരെ ചെറിയൊരു കാര്യം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയുക. ഇത്രയും നേരം കണ്ടതിന് താങ്ക് യു സോ മച്ച്. ടേക്ക് കെയർ, ബൈ.